ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഫസ്റ്റ് ഭക്തിരസാമൃത സിന്ധു ഫസ്റ്റ് ഭാഗം എഴുതിയിട്ടില്ല. അപ്പൊ ഈ ക്ലാസ്സിൽ കേറിക്കോട്ടെ? ശരി മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്ന് മുതൽ പുതിയൊരു പുസ്തകം ഭക്തിരസാമൃത സിന്ധു തുടങ്ങാണ്. ചെറിയൊരു പുസ്തകമാണ്, വളരെ ചെറുതത്. ബുക്ക് ഇത്രേ ഉള്ളൂ. കറക്റ്റ് ഒരു കൈന്റെ സൈസ് പറയാം നമ്മള്. ഇത്ര സൈസുള്ള ചെറിയൊരു പുസ്തകമാണത്. അപ്പൊ പക്ഷെ ഇരിക്കുന്നത് വലിയ കാര്യങ്ങൾ അതില്, ഭക്തി രസാമൃത സിന്ധുവില്. അപ്പൊ അതില് നമ്മളിന്ന് അതിന്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് നമ്മൾ എടുക്കുന്നത്. അധ്യായം ഇല്ല, അതിനെ കുറിച്ച് ജസ്റ്റ് നമുക്ക് പറഞ്ഞിട്ട് തുടങ്ങാം. അപ്പൊ ഭക്തി രസ അമൃത സിന്ധു, അതിന്റെ അർത്ഥം എന്താണ്? ഭക്തി രസ അമൃത സിന്ധു. ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ഭക്തി ഭഗവാനോടുള്ള അല്ലെ. രസം, രസം എന്ന് വെച്ചാല് രുചി അല്ലെ, ടേസ്റ്റ്, രുചി അല്ലെ. രസ. അമൃതം, അമൃതം എന്ന് വെച്ചാലോ ഒരിക്കലും നശിക്കാത്തത് അല്ലെ, ശാശ്വതമായിട്ട് ഒരിക്കലും നശിക്കാത്തത്. സിന്ധു, സിന്ധു സിന്ധു വെച്ചാൽ എന്താണ്? കടൽ. ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു കടലാണ് എന്ത് ഇത്. ഇപ്പൊ നമ്മളിനി പഠിക്കാൻ പോണത് ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തതാണ്, ഒരിക്കലും നശിക്കാത്ത ശാശ്വതമായിട്ടുള്ള, ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു കടലാണത്. ആ കടലിൽ നിന്ന് അപ്പൊ ഒരു തുള്ളി കിട്ടിയാലും മതി നമുക്ക് അല്ലെ. കടൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അത്രയുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരു തുള്ളി കിട്ടിയാലും നമ്മുടെ കാര്യം ശരിയായി. അപ്പൊ ആ ഒരു തുള്ളിക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഇത്രയെങ്കിലും ചെയ്യണം. ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതാണ് നമുക്ക് മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പൊ അതാണ് ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുന്നത്. അപ്പൊ ആ കടലില് സ്രാവാകാനാണ് നമ്മൾ നോക്കേണ്ടത്. സ്രാവിന്റെ പ്രത്യേകത എന്താണ്? സമുദ്രത്തിന്റെ അടിത്തട്ടിലല്ലേ സ്രാവ്? സ്രാവ് എവിടെ ഉണ്ടാവാ? കടലിന്റെ അടിത്തട്ടിലല്ലേ? കടലിന്റെ അടിത്തട്ടിൽ അല്ലെ സ്രാവ് ഉണ്ടാവുന്നത്. കടലിന്റെ അടിയിലാണ്, അടിത്തട്ടില്. അപ്പൊ ആ സ്രാവിന്റെ ആ കടലിന്റെ അടിത്തട്ടിൽ ഉണ്ടാവുമ്പോ എന്താ പ്രത്യേകത? കടലിന്റെ അടിത്തട്ടിൽ ഉണ്ടാവുമ്പോ ആ കടലിന്റെ ആഴത്തില് കടലിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാൻ സാധിക്കുന്നത് ആർക്കാണ്? അപ്പൊ അടിത്തട്ടിലുള്ളവർക്ക് അല്ലെ.
പിന്നെ ആ കടലിന്റെ മുകളിലാണ് തിരമാല ഉണ്ടാവുന്നതും മീൻപിടുത്തക്കാര് വരുന്നതും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ എവിടെയാണ്? മുകളിലാണ്. അടിത്തട്ടിൽ എപ്പോഴും എങ്ങനെയാണ്? ശാന്തമായിട്ടായിരിക്കും. ഇതൊന്നും ആരെ ബാധിക്കില്ല? അപ്പൊ ഈ സ്രാവുകളെ ബാധിക്കില്ല. ഈ ചെറിയ മീനുകളൊക്കെ പെട്ടുപോകും അല്ലെ? അപ്പൊ ഈ നദികൾ വന്നു ചേരുന്നു, അങ്ങനെ എന്തൊക്കെ നടക്കുന്നു അതൊക്കെ എവിടെയാ നടക്കുന്നത്? മുകളിലാണ്. അപ്പൊ അടിത്തട്ടിൽ ഇതൊന്നും സംഭവിക്കില്ല. അപ്പൊ നമ്മൾ ആരെ പോലെ ആവണം? സ്രാവിനെ പോലെ ആയിരിക്കണം നമ്മൾ. അതിൽ ആ സമുദ്രത്തിൽ വന്നു ചേരുന്ന മറ്റൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ സ്രാവുകളെ ബാധിക്കുന്നില്ല. വ്യക്തി എന്ന് പറയുന്ന വ്യക്തിവാദികള്, നിരാകാരവാദികളൊക്കെ നദികളായിട്ടാണ് അവരൊക്കെ പറയുന്നത്. അതേപോലെ ആയിരിക്കും. പക്ഷെ സ്രാവ് എന്ന് പറഞ്ഞാല് ശുദ്ധ ഭക്തന്മാരായിരിക്കും. അവരിതൊന്നും ബാധിക്കില്ല. അപ്പൊ സ്രാവിനെ പോലെ നമ്മള് ഈ സമുദ്രത്തിന്റെ അടിയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ ഭക്തിരസാമൃത സിന്ധു അല്ലെ? ഭക്തിയുടെ ഭക്തി എന്ന് പറഞ്ഞ ഒരിക്കലും നശിക്കാത്ത സമുദ്രത്തിന്റെ ഉള്ളിലേക്കാണ് ആർക്ക് പോകേണ്ടത്? നമുക്ക് പോകേണ്ടത്. അപ്പൊ നമ്മൾ ആരായിരിക്കണം? സ്രാവ് അല്ലെ? സ്രാവുകളായിരിക്കും. മകരമത്സ്യം ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത്, മകരമത്സ്യം എന്ന് വെച്ചാല് സ്രാവിനാണ് പറയുന്നത് കേട്ടോ. श्री कृष्णा। ओम नमो भगवते वासुदेवाय। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय. ഇവിടെ നമ്മൾ രൂപഗോസ്വാമി നമുക്കറിയാം. ഇതിന്റെ രചയിതാവ് ആരാണ്? ഭക്തിരസാമൃത സിന്ധു രചിച്ചത് രൂപഗോസ്വാമി തന്നെയാണ്. അദ്ദേഹത്തിന്റെ വേറൊരു പുസ്തകം നമ്മൾ പഠിച്ചു. എന്താണ്? ഉപദേശാമൃതം. ഉപദേശാമൃതം അല്ലെ? ഉപദേശാമൃതം നമ്മൾ പഠിച്ചു. 11 ഉപദേശങ്ങൾ ഉണ്ടായിരുന്നു. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ ഭക്തിരസാമൃത സിന്ധു. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സോപതാന്തികം. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹപൂർത്തിക്കായി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രസ്ഥാന സ്ഥാപനം ചെയ്ത രൂപഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണോ അഭയം ലഭിക്കുന്നത്? ഇപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭിഷ്ടം, ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങള് ഈ ഭൂതലത്തിൽ സ്ഥാപിച്ച ആ സ്വയം രൂപകഥാമഹ്യം, ആ സ്വയം എന്താ പറഞ്ഞത്? ആരെ പറഞ്ഞത്? ശ്രീല രൂപ ഗോസ്വാമി. അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണോ അഭയം നൽകുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രണാമ മന്ത്രാണ് ചോദിക്കുന്നത്. അപ്പൊ അവതാരികയില് മംഗളാചരണം ഉണ്ട്, പിന്നെ ഉള്ളടക്കമുണ്ട്, ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം. ഇത്രയും ഭാഗങ്ങളാണ് ഏതിൽ കൊടുത്തിരിക്കുന്നത്? അവതാരികയിൽ കൊടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് മംഗളാചരണം. മംഗളാചരണത്തില് ഈ ബുക്ക് നമ്മുടെ മറ്റുള്ള ഭഗവത്ഗീത ഭാഗവതൊന്നും പോലെയല്ല. ഇതിൽ എന്തില്ല? ഇപ്പൊ ഈശോപനിഷത്ത് ഉപദേശാമൃതത്തിലൊക്കെ നമ്മൾ ശ്ലോകം ഉണ്ടായിരുന്നു, വിവർത്തനം ഉണ്ടായിരുന്നു, ഭാവാർത്ഥം ഉണ്ടായിരുന്നു. ഇതിൽ അതൊന്നുമില്ല. എന്ത് മാത്രമേ ഉള്ളൂ? ഭാവാർത്ഥം മാത്രമേ ഇതിലുള്ളൂ. വേറെ ഒന്നുമില്ല ഇതില്. ശ്ലോകങ്ങളൊന്നും ഇതിലില്ല. ഇതിൽ അവതാരികയിൽ ആദ്യത്തെ പാരഗ്രാഫ് മംഗളാചരണം. മംഗളാചരണത്തില് ഭഗവാനോടുള്ള മംഗള പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മളിത് മംഗളാചരണം പറയുന്നത്. ഭഗവാനോടുള്ള മംഗള പ്രാർത്ഥന, ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള എല്ലാ കാരണങ്ങളുടെയും കാരണഭൂതനായിട്ടുള്ള ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് ഫസ്റ്റ് മംഗളാചരണത്തില് ആദ്യം പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള പ്രാർത്ഥന. രണ്ടാമത്തെ പാരഗ്രാഫില് രൂപഗോസ്വാമി പ്രഭുപാദരടുത്തും പിന്നെ അതുപോലെ തന്നെ ശ്രീ പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനോടുള്ള പ്രാർത്ഥനയാണ് ആരുടെ? ശ്രീല പ്രഭുപാദരുടെ. രണ്ടാമത്തെ മംഗളാചരണത്തിൽ രണ്ടാമത്തെ പ്രാർത്ഥന ശ്രീല പ്രഭുപാദര് രൂപഗോസ്വാമിക്കും ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനും പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ് രണ്ടാമത്തെ പാരഗ്രാഫില്. മൂന്നാമത്തെ പാരഗ്രാഫില് രൂപഗോസ്വാമി തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ് മൂന്നാമത്തെ പാരഗ്രാഫിൽ. അപ്പൊ ആദ്യത്തെ 3 മംഗളാചരണാണ്. ഒന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. രണ്ടാമത്തതില് രൂപഗോസ്വാമിക്കും ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ്, അതായത് ശ്രീല പ്രഭുപാദരുടെ ഗുരുവിനും പ്രണാമങ്ങൾ അർപ്പിക്കാണ് ആര്? ശ്രീല പ്രഭുപാദർ. കാരണം പ്രഭുപാദർ ഇത് എഴുതാനായിട്ട് കാരണം, ഈ വ്യാഖ്യാനം നടത്താൻ കാരണം പ്രഭുപാദരുടെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തത്. മൂന്നാമത് രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ സഹോദരന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ്. അപ്പൊ 3 പ്രണാമങ്ങളാണ് ആദ്യത്തിൽ പറയുന്നത്. പിന്നെ ഇതില്
ഉള്ളടക്കം ശുദ്ധഭക്തി സേവനത്തിന്റെ നിർവചനം. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. കാരണങ്ങളുടെയും കാരണഭൂതനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ എല്ലാ കാരണങ്ങളുടെയും കാരണഭൂതനാണ്. നമുക്കറിയാം ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ എല്ലാ കാരണങ്ങളുടെയും കാരണം ആരാണ്? ഭഗവാനാണ്. അത് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നുണ്ട്. ഇനി നമ്മ 5 രസങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് 5 രസങ്ങള്? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഈ 5 നമുക്കറിയാം. ഇതിനെ പ്രാഥമിക രസങ്ങൾ എന്നാ പറയുന്നത്. ഇനി ഇത് കൂടാതെ 7 സെക്കൻഡറി രസങ്ങളുണ്ട്. അതേതൊക്കെയാണ്? ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം. ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം. ഈ രസങ്ങള്. അപ്പൊ ഈ എല്ലാ രസങ്ങളുടെ സംഭരണിയാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ അഖില രസാമൃത മൂർത്തി എന്നാണ് ആര് പറയുന്നത്? ഭഗവാനെ പറയുന്നത് അഖില രസാമൃത മൂർത്തിയായിട്ടാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. എല്ലാ രസങ്ങളുടെയും മൂർത്തിമത് ഭാവമാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ അഖില രസാമൃത മൂർത്തി എന്നാണ് പറയുന്നത് ഭഗവാന്. അപ്പൊ ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, പിന്നെ അത് കൂടാതെ കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം. ഈ എല്ലാ രസങ്ങളുടെ സംഭരണി ആയതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയും? അഖില രസാമൃത മൂർത്തി എന്ന് പറയും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അഖില രസാമൃത മൂർത്തിയായിട്ടാണ് ഭഗവാനെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മള് മകരമത്സ്യത്തിനെ പറ്റി പറഞ്ഞില്ല. മകരമത്സ്യം എന്ന് വെച്ചാൽ ശ്രാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. മഹാസമുദ്രത്തിലെ മകരമത്സ്യങ്ങൾക്കു സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസാരമായി തള്ളിക്കളയുന്നവരുമായ മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും വിനീതമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു മകരമത്സ്യത്തിന് സമാനരായിട്ടുള്ളത്, അല്ലെങ്കിൽ മുക്തിനൊക്കെ നിസാരമായിട്ട് തള്ളിക്കളയുന്ന അത്തരത്തിലുള്ള ഭക്തന്മാർക്കും ആചാര്യന്മാർക്കും ഒക്കെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പരമസത്തയിൽ ലയിക്കാനാണ് അവ്യക്തിഗതവാദികൾക്ക് താല്പര്യം. അപ്പൊ അവ്യക്തിഗതവാദികൾക്ക് എന്താ താല്പര്യം? എപ്പോഴും പരമസത്തയിൽ അതിൽ ലയിക്കാനാണ് അവർക്ക് താല്പര്യം. നദികള് സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ. യഥാർത്ഥ ഭക്തന്മാർ ഭഗവാനുള്ള അതീന്ദ്രിയ ഭഗവത് സേവനത്തിന്റെ അലയാഴിൽ തന്നെയായിരിക്കും എപ്പോഴും. സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായി അവർക്ക് ബന്ധമില്ല. അപ്പൊ യഥാർത്ഥ ഭക്തന്മാരും എപ്പോഴെങ്ങനെയായിരിക്കും? അതീന്ദ്രിയ ഭക്തി സേവനത്തിന്റെ അലയാഴിൽ തന്നെയായിരിക്കും ശരിക്കും ഭക്തന്മാര്. സാവധാനം സമുദ്രത്തിൽ ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായിട്ട് യഥാർത്ഥ ഭക്തന്മാർക്ക് ഇതൊന്നായിട്ട് യാതൊരു ബന്ധവുമില്ല. അവര് സമുദ്രത്തിന്റെ അടിത്തട്ടിലാണ്. നമ്മളത് പറഞ്ഞു. തനിക്ക് അതിനുള്ള യോഗ്യതയില്ലെങ്കിലും ലോകം മുഴുവൻ കൃഷ്ണാവബോധം വ്യാപിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് ഭക്തിരസാമൃത സിന്ധുവിന്റെ കർത്താവായ ശ്രീല രൂപഗോസ്വാമി വിനയപൂർവ്വം അറിയിക്കുന്നു. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെയെല്ലാം മനോഭാവം ഇത് തന്നെയായിരിക്കണം. അതായത് നാം വലിയ ധർമ്മപ്രബോധകരാണെന്നൊന്നും കരുതരുത്. ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ് നാം. അവരുടെ കാലടികളെ പിന്തുടർന്നാൽ കഷ്ടപ്പെടുന്ന മാനവ സമൂഹത്തിനു വേണ്ടി നമുക്ക് വല്ലതുമൊക്കെ ചെയ്യാൻ കഴിയും. ഈ ഒരു സമീപനമാണ് എപ്പോഴും വേണ്ടത്. അപ്പോ തനിക്ക് യോഗ്യതയില്ലെങ്കിലും ലോകം മുഴുവൻ കൃഷ്ണാവബോധം വ്യാപിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ മനോഭാവം അങ്ങനെയായിരിക്കണം. അപ്പോ നമ്മളൊരു വലിയ ധർമ്മപ്രബോധകരാണെന്നോ അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. എങ്ങനെയാണ്? ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങളാണ് നാം. അവരുടെ കാലടികളെ പിന്തുടരേണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നായിരിക്കണം. അങ്ങനെയായിരിക്കണം നമ്മുടെ സമീപനം. നമ്മള് ആചാര്യന്മാരുടെ കൈകളിലെ ഉപകരണമാണ്. ഇപ്പൊ അർജുനൻ പറയുന്നത് അല്ലെ, ഭഗവാൻ ഉപകരണമാക്കിയിട്ടാണ് ആ യുദ്ധത്തിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ആചാര്യന്മാരുടെ കൈകളിലെ ഉപകരണങ്ങളാണ്. നമ്മുടേതായിട്ട് യാതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്താണോ നമ്മളെ ഉള്ളിൽ ഇരുന്നിട്ട് ഗുരു പറയുന്നത് അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമ്മൾ വലിയ ധർമ്മപ്രബോധകരാണ് എന്നൊന്നും നമ്മൾ കരുതാനായിട്ട് പാടില്ല. അങ്ങനെയായിരിക്കണം നമ്മളിത് സമീപിക്കേണ്ടത്. അപ്പൊ ഇതില് പറയുന്നത് സാമാന്യ ഭക്തി, അവതാരിക, മംഗളാചരണം, ഗുരുവന്ദനം, വൈഷ്ണവ വന്ദനം, ഗ്രന്ഥവിഭാഗം. നമുക്കത് പറയാം. ഈ ശുദ്ധ ഭക്തി സേവനത്തിന്റെ ഭക്തി എന്ന് വെച്ചാൽ അതിനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട് രൂപഗോസ്വാമി. എന്താണ്? ചൈതന്യ ചരിതാമൃത മധ്യലീല 19/167
പറയുന്ന ശ്ലോകമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ശ്ലോകമാണത്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇവിടെ പറയുന്നത് അന്യ അഭിലാഷ, യാതൊരു വിധത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ലാതെ, എങ്ങനെയാണ്? ശൂന്യമാണ്, അഭിലാഷങ്ങളൊന്നുമില്ല. ജ്ഞാന കർമാതിനാവൃതം, ജ്ഞാനത്തെ കുറിച്ചോ കാമ്യകർമ്മങ്ങളെ കുറിച്ചോ, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെ കുറിച്ചുള്ള യാതൊരുവിധ ആഗ്രഹങ്ങളും ഇല്ലാതെ, ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, അനുകൂലമായിട്ട് കൃഷ്ണൻ അനുകൂലമായിട്ട് ഭക്തി ചെയ്യുക, അതാണ് എന്ത്? സേവനം ചെയ്യുക. അതാണ് ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. ഒന്നാം തരം ഭക്തിയുടെ സേവനത്തെ വളർത്തുന്ന ഒരുവൻ എല്ലാ ഭൗതിക അഭിലാഷങ്ങളും അദ്വൈത തത്വജ്ഞാനവും ഫലേച്ഛ കർമ്മങ്ങളും ഉപേക്ഷിക്കണം. അവൻ നിർബന്ധമായും ഭഗവദീച്ഛയ്ക്ക് അനുസരിച്ച് നിരന്തരം കൃഷ്ണൻ അനുകൂലമായി സേവനം അനുഷ്ഠിക്കണം. അപ്പോ ഭഗവാൻ അനുകൂലമായിട്ട് സേവനം ചെയ്യുക, അതാണ് എന്ത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് രൂപഗോസ്വാമി കൊടുത്തിരിക്കുന്ന നിർവചനം, ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനമാണത്. അനുശീലനം, രൂപഗോസ്വാമി ഉപയോഗിച്ചിരുന്ന പദം എന്താണ് അവിടെ? അനുശീലനം, അതായത് പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്നുകൊണ്ടുള്ള സംസ്കരണം, പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. അപ്പൊ സംസ്കരണം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രവർത്തനമില്ലാതെ അവബോധത്തിന് മാത്രം സഹായിക്കാൻ സാധിക്കില്ല. അപ്പൊ അവിടെ എന്ത് വരുന്നുണ്ട്? ഭക്തിയിൽ ഒരു പ്രവർത്തനം വരുന്നുണ്ട്, ഒരു പ്രവൃത്തി, ആക്ഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വരണം? നമ്മളൊരു പ്രവൃത്തി കൂടി വരണം, അതാണ് അവിടെ പറയുന്നത്. അപ്പൊ എല്ലാ കർമ്മങ്ങളും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് പ്രവൃത്തി, രണ്ടാമത്തെ നിവൃത്തി. പ്രവൃത്തി എന്ന് പറഞ്ഞാല് വ്യക്തമായ ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടുള്ളതിന് നാം എന്ത് പറയാം? പ്രവൃത്തി എന്ന് പറയാം. വ്യക്തമായ ഒരു ലക്ഷ്യം നേടുന്നതാണ് പ്രവൃത്തി. നിവർത്തി എന്ന് പറഞ്ഞാല് അനുകൂലമല്ലാത്ത സാഹചര്യത്തെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ് എന്ത്? നിവർത്തി. അനുകൂലമല്ലാത്ത സാഹചര്യത്തെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളത് നിവർത്തി. വ്യക്തമായ ഒരു ലക്ഷ്യത്തെ നേടുന്നതിനുള്ളത് പ്രവൃത്തി. വ്യക്തമായ ഒരു ലക്ഷ്യം നേടുന്നതാണ് പ്രവൃത്തി. അനുകൂലമല്ലാത്ത സാഹചര്യത്തെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതിന് നാം എന്ത് പറയും? അനുകൂലമല്ലാത്ത ഒരു സാഹചര്യത്തെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ് നിവർത്തി. നമുക്ക് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യത്തെ നമ്മൾ ഒഴിവാക്കാം, അതിനെ നിവർത്തി എന്നും ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ളതിനെ പ്രവൃത്തി എന്നും പറയും. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം. തികഞ്ഞ വിശ്വാസത്തോടെ വേണം അത് അനുഷ്ഠിക്കാൻ. ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിനാണ് ദീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ ഒരു ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടത്. അതെങ്ങനെ വേണം? തികഞ്ഞ വിശ്വാസത്തോടെ വേണം നമ്മൾ അത് അനുഷ്ഠിക്കാനായിട്ട്. അങ്ങനെ ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ദീക്ഷ എന്ന് പറയുന്നത്. ഒരു ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിന് ദീക്ഷ എന്ന് പറയുന്നു. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അപ്പൊ ആചാര്യനുമായുള്ള ബന്ധത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദീക്ഷ എന്ന് പറയുന്നത്. ആധ്യാത്മിക ആചാര്യനുമായുള്ള ബന്ധത്തിന് ദീക്ഷ എന്ന് പറയുന്നു. ഈ ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ദീക്ഷ നൽകപ്പെട്ട ദിവസം മുതലാണ് ഭഗവാനും കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്ന ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം സ്ഥാപിതമായി കഴിയുന്നത്. അപ്പോ ആ ദീക്ഷ സ്വീകരിച്ച വ്യക്തിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് എന്ന് മുതലാണ്? ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച ദിവസം മുതൽ. ഒരു യഥാർത്ഥ ആചാര്യനിൽ നിന്ന് ദീക്ഷ കൂടാതെ കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമോ കൃഷ്ണനുമായുള്ള ബന്ധമോ ഒരിക്കലും സാധ്യമല്ല. അപ്പോ ഒരു ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചാലാണ് കൃഷ്ണാവബോധ പ്രവർത്തനം ചെയ്യാൻ സാധിക്കുന്നതും ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം ഉണ്ടാകുന്നതും. അല്ലാതെ അതൊരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോ നമ്മള് രാവിലെ ഭാഗവതം ക്ലാസ്സിൽ കയറിയവര് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ? നമുക്ക് 2 ജന്മം പറഞ്ഞു, 2 ജന്മത്തെ കുറിച്ച് പറഞ്ഞു. 1 ജന്മം എന്താണ്? നമ്മളെ അച്ഛനും അമ്മയും നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു ജന്മം. 2ാമത്തെ ജന്മാണ് എന്ത് നമ്മൾ പറഞ്ഞത്?
ഈ ദീക്ഷ സ്വീകരിക്കുമ്പോൾ കിട്ടുന്ന ജന്മം, രണ്ടാമത്തെ ജന്മമാണ്. അങ്ങനെ ഒരു യഥാർത്ഥ ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് ആരായിട്ടുള്ള ബന്ധം വരുന്നത്? ഭഗവാനുമായിട്ടുള്ള ബന്ധം വരുന്നതും കൃഷ്ണാവബോധ പ്രവർത്തനം വരുന്നതും. അല്ലാതെ നമുക്കത് സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ലഭിക്കുക എന്നയാൾ ഭാഗ്യവാനാണ് എന്ന് ആര് പറയുന്നുണ്ട്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. ആത്മീയ ജീവിതം ഗൗരവത്തോടെ കാണുന്ന വ്യക്തിക്ക് യഥാർത്ഥ ആത്മീയ ആചാര്യനെ കണ്ടെത്താനുള്ള ബുദ്ധി കൃഷ്ണൻ തന്നെ നൽകും. അപ്പൊ ആത്മീയ ജീവിതം ഗൗരവത്തോടെ കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ആചാര്യനെ കണ്ടെത്താനുള്ള ബുദ്ധി ആര് നൽകും? ഭഗവാൻ തന്നെ നൽകും. തുടർന്ന് ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാനും ആ വ്യക്തിക്ക് സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ആനന്ദത്തിന് അനുഗുണമായ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിർവഹിക്കുക എന്നാണ് ഭക്തിയുത സേവനം എന്നതിന്റെ അർത്ഥം. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ ആനന്ദത്തിന് അനുകൂലമായ രീതിയിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭക്തിയുത സേവനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പൊ രാവണൻ, കംസൻ, ഹിരണ്യകശിപു തുടങ്ങി ഗംഭീരമായ അസുരന്മാരെല്ലാം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തെ എങ്ങനെയാണ്? ശത്രുവായിട്ടാണ് അവരെല്ലാം കരുതിയത്. ഇത്തരം ചിന്തകളെ ഭക്തിയായിട്ടോ കൃഷ്ണാവബോധമായിട്ടോ കണക്കാക്കാൻ വയ്യ. അപ്പോ നമുക്കറിയാവുന്നതാണ് അല്ലെ, രാവണനും കംസനും ഹിരണ്യകശിപുവിനും ഒക്കെ ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിച്ചു കൊണ്ടിരുന്നവരാണ്. പക്ഷെ അവരെങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചത്? ശത്രുവായിട്ട്. അപ്പൊ അതിനെ നമുക്ക് എന്തായിട്ട് കാണാൻ പറ്റില്ല? കൃഷ്ണാവബോധമായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. യഥാർത്ഥമായ ഭക്തി സേവനത്തിന് സഹായകമല്ലാത്ത പ്രവർത്തനങ്ങൾ കൂടിച്ചേർന്നതാണ് കർമാദി, ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ. അപ്പൊ ഭക്തിയുടെ സേവനത്തിന് സഹായകമല്ലാത്ത പ്രവർത്തനങ്ങൾ നമ്മൾ എന്ത് പറയാം? ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് പറയാം. പരിത്യാഗത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പല പ്രവർത്തികളും കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ഭക്തി സേവനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. അപ്പൊ പരിത്യാഗത്തിന്റെ പേരിൽ നമ്മൾ ചെയ്യുന്ന പലതും എങ്ങനെയാണ്? ഭക്തിയുടെ സേവനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ് അതെല്ലാം. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന അനുഷ്ഠാനപരമായ ചടങ്ങുകളിൽ ആകൃഷ്ടരായ അനേകം പേരുണ്ട്. എന്നാൽ കൃഷ്ണനെ മനസ്സിലാക്കാതെ ഇങ്ങനെ വെറുതെ ആകൃഷ്ടരായാൽ അത് കൃഷ്ണാവബോധത്തിന് പ്രതികൂലമാണ്. അപ്പൊ നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അനുഷ്ഠാന ചടങ്ങുകളിലൊക്കെ ആകൃഷ്ടരായിട്ടുള്ള കുറെ പേര്, അവര് എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് അറിയാതെ വെറുതെ അതിൽ ആകൃഷ്ടരായി കഴിഞ്ഞാൽ അതെന്താണ്? കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായിട്ടാണ് അത് പറയുന്നത്. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ശ്രവണം, കീർത്തന, സ്മരണകളിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ആ നവവിധ ഭക്തിയിലൂടെയാണ് എന്ത് സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുന്നതെന്ന് ഭാഗവതത്തിൽ വിവരിക്കുന്നുണ്ട്. ഇതിന് ഭിന്നമായി ചെയ്യുന്നത് എന്തും കൃഷ്ണാവബോധത്തിന് പ്രതികൂലമായതായിരിക്കും. ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്താവിനെ സേവിക്കുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിരതമാകുന്ന അവസ്ഥയാണ് എന്ത് പറയുന്നത്? ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്താവായിട്ടുള്ള ആ ഭഗവാനെ സേവിക്കുന്നതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിരതമാകുക, അതിനെയാണ് നമ്മൾ എന്ത് പറയും? ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത്രയാണ് നമ്മുടെ അവതാരികയുടെ സ്ലൈഡിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ബുക്കിൽ കുറച്ചും കൂടി പോയിന്റ്സ് പറയാനുണ്ട് നമുക്ക്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇത് ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ ഒരു കടലാണെന്ന് പറഞ്ഞു അല്ലെ. ആ കടലിനെ നാലാക്കിയിട്ട്, ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിക്കുന്നത്. 4 ഭാഗങ്ങളാക്കി ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളാക്കി തിരിക്കുന്നു. ആ 4 ഭാഗങ്ങളെ പറയുന്നതാണ് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. 4 ഭാഗങ്ങള്. പൂർവഭാഗം, അതായത് ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്. പൂർവഭാഗം, ദക്ഷിണം, പിന്നെ പശ്ചിമം, ഉത്തരം. 4 ഭാഗങ്ങള്. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. ഇതിന് ഓരോന്നിനും എന്തുണ്ട്? ഉപവിഭാഗങ്ങളുണ്ട്. ഇനി ഈ പറഞ്ഞ 4 ഭാഗങ്ങൾക്ക് ഓരോന്നിനും ഉപവിഭാഗങ്ങളുണ്ട്. ഇതിൽ നമ്മൾ പഠിക്കുന്നത് ഈ 4 ഭാഗത്തിൽ ഒരേ ഒരു ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്, പൂർവഭാഗം. പൂർവഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. പൂർവഭാഗം. ഇതിന് ഓരോ ഉപവിഭാഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ 4 തരംഗങ്ങൾ, അതിനെ 4 തരംഗങ്ങളായിട്ടാണ് പറയുന്നത്. ഈ പൂർവഭാഗത്തില് 4 തരംഗങ്ങൾ, 4 ഭാഗങ്ങൾ അതിനുണ്ട്, ഉപവിഭാഗം. അതിനെ പറയുന്ന തരംഗങ്ങൾ എന്നാണ് പറയുന്നത്. തിരമാലകളില്ലേ, അതേപോലെ തന്നെ തരംഗങ്ങൾ എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ അതില് 19 അധ്യായങ്ങളാണ് പൂർവഭാഗത്തിലുള്ളത്. 19 അധ്യായം. ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളാക്കി. പൂർവം, ഉത്തരം, ദക്ഷിണം, പശ്ചിമം.
അതിന് നമ്മൾ പഠിക്കാൻ എടുക്കുന്നത് പൂർവഭാഗം. ഈ പൂർവഭാഗത്തിൽ വീണ്ടും 4 ഭാഗങ്ങളുണ്ട്. അതിനെയാണ് തരംഗങ്ങൾ എന്ന് പറയുന്നത്. 19 അധ്യായങ്ങളാണ് പൂർവഭാഗത്തിലുള്ളത്. പൂർവഭാഗത്തില് 19 അധ്യായങ്ങളാണ് പൂർവഭാഗത്തിൽ വരുന്നത്. ഈ 19 അധ്യായങ്ങളില് ഒന്നാമത്തെ അധ്യായം അവതാരികം, ഒന്നാമത്തെ അധ്യായം സാമാന്യ ഭക്തിയിലാണ് വരുന്നത്. സാമാന്യ ഭക്തി ഒന്നാമത്തെ അധ്യായം ഇതിൽ വരുന്ന സാമാന്യ ഭക്തിയില് 2 മുതൽ 16 വരെ സാധനാ ഭക്തി, 2 മുതൽ 16 വരെ സാധനാ ഭക്തി, 17, 18 ഭാവഭക്തി, 19ാമത്തത് പ്രേമഭക്തി. അപ്പോ ഭക്തിരസാമൃത സിന്ധു 4 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നത്. പൂർവം, പശ്ചിമം, ദക്ഷിണം, ഉത്തരം. അതിൽ നമ്മൾ പൂർവഭാഗം മാത്രമേ പഠിക്കുന്നത്. പൂർവഭാഗത്തില് 19 അധ്യായങ്ങള്, അതിലെ തരംഗങ്ങൾ 19 അധ്യായങ്ങളാണ്. അതില് ആദ്യത്തെ ഭാഗം ഒന്നാമത്തെ അധ്യായം സാമാന്യ ഭക്തി, 2 മുതൽ 16 വരെ സാധനാ ഭക്തി, 17, 18 ഭാവഭക്തി, 19 പ്രേമഭക്തി. 19ാമത്തെ അധ്യായത്തിൽ എത്തുമ്പോഴേക്കും നമ്മൾ ഏത് ഭക്തിയിലെത്തും? പ്രേമഭക്തിയിലെത്തും. അപ്പൊ 19ാം പ്രേമഭക്തി. അങ്ങനെയാണ് ഇതിനെ വിഭജിച്ചിരിക്കുന്നത്. ഇത് എവിടെ വെച്ചാണ് രൂപഗോസ്വാമിക്ക് ഇത് പറഞ്ഞു കൊടുത്തെന്ന് അറിയാവോ ചൈതന്യ മഹാപ്രഭു? അലഹബാദ് അങ്ങനെയല്ലേ കണ്ടേ? അലഹബാദില്, അതായത് പ്രയാഗ്രാജില് അല്ലെ, ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. 10 ദിവസം കൊണ്ടാണ് ഈ ഒരു ജ്ഞാന മാർക്ക് കൊടുക്കുന്നത്. നിർദ്ദേശങ്ങള് രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു കൊടുക്കുന്നത്. അതിനെയാണ് അദ്ദേഹം ഒരു സമുദ്രമാക്കിയിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. അത്രയും ചെയ്തിട്ട് കൊടുത്തതാണ്. അപ്പൊ അവിടെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു രൂപഗോസ്വാമിക്ക് കൃഷ്ണതത്വത്തെ കുറിച്ചും പിന്നെന്താണ് രസതത്വത്തെ കുറിച്ചും ഭക്തി തത്വത്തെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്. കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. അതാണ് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ഭക്തിരസാമൃത സിന്ധു എഴുതാനായിട്ട് ആര് കാരണമായത്? രൂപഗോസ്വാമി കാരണമായത്. അപ്പൊ ഭക്തിതത്വം, രസതത്വം, കൃഷ്ണതത്വം, ഈ 3 കാര്യങ്ങളാണ് തത്വങ്ങളാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തത്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭക്തിരസാമൃത സിന്ധു അദ്ദേഹം രചിച്ചത്. അത് ഒന്നുകൂടെ പറയാനേ, 3 ഭക്തിതത്വം, കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. കൃഷ്ണതത്വം ഭഗവാൻ അഖില രസാമൃത മൂർത്തിയായിട്ടാണ് അല്ലെ കൃഷ്ണനെ പറയുന്നത്. കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. മാതാജി, ആ സ്ഥലത്തിന്റെ പേരൊന്നും കൂടി പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്ത് രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തത് എവിടെ വെച്ചാണ്? പ്രയാഗ്രാജ് അശ്വമേധ ഘട്ടല്ലേ? പ്രയാഗ്രാജിൽ വെച്ചിട്ട്. അശ്വമേധ ഘട്ടല്ലേ? ഘട്ട് കടവ് എന്ന് പറയില്ല നമ്മള്, കടവ്. പത്രത്തിലുണ്ടായിരുന്നു കുംഭമേളയ്ക്ക് പോയപ്പോ. അതെ,